കർത്താവിനദാസിയെ പാട്ടിനായി ക്ഷണിക്കുന്ന നമുക്ക് പ്രാർത്ഥനയായിരുന്ന പാട്ട് നമുക്ക് ശ്രവിക്കാം. സൂസൻ എബ്രഹാം ലൈനുണ്ട്. സോറി, മ്യൂട്ടിന്റെ ബട്ടൺ പ്രസ് ചെയ്തില്ല. ഓക്കെ, പ്രൈസ് ദി ലോർഡ്. വന്ദനമേ യേശുരക്ഷകനെ നായകനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ, വന്ദനത്തേനെന്നും യോഗ്യനെ. നിന്നാനുഗ്രഹങ്ങൾ എന്നെ തന്നതാം, നിന്നാനുഗ്രഹങ്ങൾ എന്നെ തന്നതാൽ നിന്നുടെ വന്ദനം എന്നോമൻ ഗാനമാം, നിന്നുടെ വന്ദനം എന്നോമൻ ഗാനമാം. കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി, കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി. അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ. വന്ദനമേ യേശുരക്ഷകനെ നായകനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ, വന്ദനത്തേനെന്നും യോഗ്യനെ. പൊന്നു മഹേശനെ നിന്നുടെ കാരുണ്യം, പൊന്നു മഹേശനെ നിന്നുടെ കാരുണ്യം സന്തതമോർത്തു ഞാൻ നന്ദിയാൽ പാടുമേ, സന്തതമോർത്തു ഞാൻ നന്ദിയാൽ പാടുമേ. വന്ദനമേ യേശുരക്ഷകനെ നായകനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ. പാപവും ശാപവും രോഗവും നീങ്ങി ഞാൻ, പാപവും ശാപവും രോഗവും നീങ്ങി ഞാൻ നീതിമാനാകുവാൻ ശാപമായി തീർന്നോനെ, നീതിമാനാകുവാൻ ശാപമായി തീർന്നോനെ. വന്ദനമേ സുരക്ഷകനെന്നാം യഗനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ. ഇളകാത്ത രാജ്യമാം സിയോനൻ സ്വന്തമാം, ഇളകാത്ത രാജ്യമാം സിയോനൻ സ്വന്തമാം. പരനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും, പരനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും. വന്ദനമേ സുരക്ഷകനെന്നാം യഗനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ, വന്ദനത്തേനെന്നും യോഗ്യനെ. പരമാനന്ദപ്രദം പരിശുദ്ധ ജീവിതം, പരമാനന്ദപ്രദം പരിശുദ്ധ ജീവിതം. പരലോക തുല്യമേൻ വിശ്വാസ സേവനം, പരലോക തുല്യമേൻ വിശ്വാസ സേവനം. വന്ദനമേ സുരക്ഷകനെന്നായകനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ, വന്ദനത്തേനെന്നും യോഗ്യനെ. ഭാരങ്ങൾ തീർന്നു ഞാൻ ആനന്ദിച്ചിടുവാൻ, ഭാരങ്ങൾ തീർന്നു ഞാൻ ആനന്ദിച്ചിടുവാൻ. ഭാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരിതേ, ഭാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരിതേ. വന്ദനമേ സുരക്ഷകനെന്നായകനെ, വന്ദനമേ വന്ദനമേ വന്ദനത്തേനെന്നും യോഗ്യനെ, വന്ദനത്തേനെന്നും യോഗ്യനെ.
പൊന്നു മഹേശനെ നിന്നുടെ കാരുണ്യം, പൊന്നു മഹേശനെ നിന്നുടെ കാരുണ്യം സന്തതമോർത്തു ഞാൻ നന്ദിയാൽ പാടുമേ, സന്തതമോർത്തു ഞാൻ നന്ദിയാൽ പാടുമേ. കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി, കാൽവറി ദർശനം കാണുന്നൻ മുൻപിലായി, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ, അൻപിനാലുള്ളവും കണ്ണും നിറയുന്നേ. ഇളകാത്ത രാജ്യമാം സിയോനൻ സ്വന്തമാം, ഇളകാത്ത രാജ്യമാം സിയോനൻ സ്വന്തമാം. പരനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും, പരനോടു കൂടെ ഞാൻ നിത്യമായി വാണിടും. ഭാരങ്ങൾ തീർന്നു ഞാൻ ആനന്ദിച്ചിടുവാൻ, ഭാരങ്ങൾ തീർന്നു ഞാൻ ആനന്ദിച്ചിടുവാൻ. ഭാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരിതേ, ഭാരങ്ങൾ തീർത്തയൻ കാരുണ്യവാരിതേ. വന്ദനമേ യേശു രക്ഷകനെന്ന യകനേ, വന്ദനമേ വന്ദനമേ വന്ദനത്തിൽ എന്നും യോഗ്യനേ, വന്ദനത്തേനെന്നും യോഗ്യനേ. ആമേൻ. കർത്താവിന്റെ പൊന്നുനാമത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്നേ സന്ധ്യയെങ്കിലും ദൈവസന്നിധിയിലായിരിക്കാനും ദൈവവചനം ധ്യാനിപ്പാനും ഇങ്ങനെ ഒരു അവസരം നമുക്ക് ലഭിച്ചതുകൊണ്ട് ഞാൻ കർത്താവിന്റെ പൊന്നുനാമത്തെ സ്തുതിക്കുന്നു. അവിടെയായി നമ്മെ കാത്തു പരിപാലിച്ചു വഴി നടത്തുന്ന പൊന്നു കർത്താവിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 8 മുതൽ 10 വരെയുള്ള വേദഭാഗങ്ങൾ. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിന്റെ 8-ാം വാക്യം മുതൽ 10-ാം വാക്യം. വിശ്വാസത്താൽ അബ്രഹാം തനിക്ക് അവകാശമായി കിട്ടുവാനിരുന്ന ദേശത്തേക്ക് യാത്രയാകുവാൻ വിളിക്കപ്പെട്ടാറെ അനുസരിച്ച് എവിടേക്ക് പോകുന്നു എന്നറിയാതെ പുറപ്പെട്ടു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്ത് ഒരു അന്യദേശത്ത് എന്ന പോലെ ചെന്നു. വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. നമുക്ക് വീണ്ടും പ്രാർത്ഥിക്കാം. കരുണയുള്ള കർത്താവേ, തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു. ഇന്ന് സന്ധ്യയെങ്കിൽ ഇതുവരെയും ഞങ്ങളെ അനുഗ്രഹിച്ച കർത്താവേ, അവിടുത്തെ സാന്നിധ്യമിട്ട് അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ സഹായം അയച്ച് ഞങ്ങൾക്ക് ദൈവവചനം ഐശ്വര്യമായി നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുവചനം പ്രഘോഷിപ്പാൻ തക്കവണ്ണം ഏഴയുടെ അധരത്തെ ബലപ്പെടുത്തണമേ. അവിടുത്തെ പാദപീഠത്തിലായിരിക്കുന്ന ദൈവജനം അനുഗ്രഹം പ്രാപിപ്പാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കണമേ. തിരുനാമത്തിൽ ഏവരെയും അനുഗ്രഹിക്കുന്നു. തിരുമഹത്വത്തിനായി ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. യേശു രക്ഷകന്റെ നാമത്തിൽ തന്നെ. ഒരിക്കൽ കൂടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യമേറിയ നാമത്തിൽ എന്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ തിരുസഭയുടെ ഉൽപ്രാപണത്തെ പറ്റിയാണ്. എന്തുകൊണ്ടാണ് തിരുസഭ ദൈവം ഉൽപ്രാപണത്തിൽ കൂടെ സ്വർഗസ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ള വിഷയത്തെ പറ്റിയാണ് ചിന്തിപ്പാൻ തക്കവണ്ണം ഇടയായത്. ദ പർപ്പസ് ഓഫ് ദ റാപ്ചർ. അതാണ് ഭാഗികമായി. പൂർണ്ണമായി നമുക്ക് ഒരിക്കലും ദൈവവചനം വായിച്ച് പഠിച്ച് പൂർണ്ണതയിലേക്ക് വരുവാൻ തക്കവണ്ണം നമുക്ക് പൂർണ്ണമായി പഠിക്കുവാൻ തക്കവണ്ണം പ്രയാസമാണ്. അത്ര ആഴത്തിലുള്ളതാണല്ലോ ദൈവത്തിന്റെ വചനം. ഭാഗികമായ ഒരു പഠനമാണ് നാം ചെയ്യുന്നത്. ഇന്ന് സന്ധ്യയെങ്കിലും കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഹല്ലേലൂയ, സ്തോത്രം. കർത്താവിന്റെ വരവിങ്കൽ തിരുസഭയെ ചേർക്കുവാൻ തക്കവണ്ണം വരുന്നതായ സന്ദർഭത്തിൽ
എങ്ങനെ എടുക്കപ്പെടുമെന്നുള്ളതിനോടുള്ള ബന്ധത്തിൽ നമുക്കറിയാവുന്നതായ ഒരു വേദഭാഗമാണ് ഇവിടെ അബ്രഹാമിനോടുള്ള ബന്ധത്തിൽ അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെ പറ്റി നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. 2-3 പദപ്രയോഗങ്ങൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. 1 വിശ്വാസത്താൽ, 2 അനുസരണമുള്ളവനായി. 8-ാം വാക്യത്തിൽ വിശ്വാസത്താൽ അബ്രഹാം, 2 അനുസരിച്ചു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു. ഇന്നിങ്ങനെയുള്ളതായ പദപ്രയോഗങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. തിരുസഭയുടെ ഉത്പ്രാപണത്തോടുള്ള ബന്ധത്തിലും നാം കർത്താവിന്റെ കാഹളധ്വനിയിങ്കൽ സ്വർഗസ്ഥലത്തേക്ക് എടുക്കപ്പെടുന്നതിനോടുള്ള ബന്ധത്തിലും ഈ പദപ്രയോഗങ്ങൾ വളരെ അർത്ഥവത്താണ്. 1 ക്രിസ്തുവേശുവിലുള്ള വിശ്വാസമാണ്. ഹല്ലേലൂയ. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന്റെ കൃപയുടെ ബഹുത്വത്താൽ നമ്മുടെ ഏതോ മിടുക്കുകൊണ്ടോ ഹല്ലേലൂയ നമ്മുടെ കാര്യപ്രാപ്തി കൊണ്ടോ ഒന്നുമല്ല. ഹല്ലേലൂയ. കൃപയാലല്ലോ വിശ്വാസം മൂലം നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവകൃപയുടെ ബഹുത്വം നമ്മളിൽ കടന്നു വന്ന സന്ദർഭത്തിൽ നീതിസൂര്യനായ കർത്താവായ യേശുക്രിസ്തുവിനെ കാണുവാനും അവിടുത്തെ രക്ഷയിലേക്ക് കൃപയാൽ കടന്നു വരുവാനും വിശ്വാസത്താൽ നമുക്ക് ഇടയായി തീർന്നു. അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് ഹല്ലേലൂയ എബ്രായ ലേഖനത്തിൽ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഹല്ലേലൂയ. സ്തോത്രം. കയ്യിനോടുള്ള ബന്ധത്തിൽ അതുപോലെ തന്നെ ഏശാവിനോടുള്ള ബന്ധത്തിലൊക്കെ അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം അവർക്കുണ്ടായത് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇവിടെ വിശ്വാസത്താൽ വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിനെ പറ്റി പറയുന്നത് വിശ്വാസത്താൽ എന്ന് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഹല്ലേലൂയ ദൈവത്തോടുള്ള വിശ്വാസത്തെ ഹല്ലേലൂയ ചോദ്യം ചെയ്യുന്ന എന്തെല്ലാം ഉണ്ടോ അതിനെയൊക്കെ വലിച്ച് എറിഞ്ഞ് കർത്താവുമായിട്ടുള്ള അഭേദ്യ ബന്ധത്തിൽ വിശ്വാസത്തിൽ വേരൂന്നി മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. 2ാമതായി ഈ വേദഭാഗത്ത് നാം കണ്ടത് അബ്രഹാം അനുസരിച്ചു എന്നുള്ളതാണ്. ഹല്ലേലൂയ. ദൈവവചനത്തിന്റെ മുമ്പാകെ, ദൈവിക നിയോഗങ്ങൾക്ക് മുമ്പാകെ, പരിശുദ്ധാത്മാവിന്റെ ഗൈഡൻസിന് മുമ്പാകെ പൂർണ്ണമായി അനുസരണമുള്ളവരായി നാം മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ ഹല്ലേലൂയ തിരുസഭയുടെ ഉത്പ്രാപണത്തിൽ നാം എടുക്കപ്പെടുകയുള്ളൂ എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ അബ്രഹാമിന്റെ പ്രത്യാശയെ പറ്റി നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നു. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ദേശത്തെ ഒരന്യദേശത്തെ എന്ന പോലെ ചെന്ന് വാഗ്ദത്തത്തിന് കൂട്ടവകാശികളായ ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി കാത്തിരുന്നു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ദൃഷ്ടി നക്ഷത്രങ്ങൾക്കപ്പുറം, ആകാശമണ്ഡലങ്ങൾക്കപ്പുറം, സകലത്തിന്റെയും അപ്പുറമായിട്ട് ഉത്തരഗിരിയായ സിയോൻ പർവ്വതത്തിൽ നമ്മുടെ കർത്താവിന്റെ സാന്നിധ്യത്തിൽ കർത്താവ് നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ വാഗ്ദത്ത നഗരം ഹല്ലേലൂയ അതിലായിരിക്കണം നമ്മുടെ ദൃഷ്ടി ഉണ്ടായിരിക്കേണ്ടത്. അത് നമ്മുടെ പ്രത്യാശയാണ് കാണിക്കുന്നത്. വിശ്വാസം, പ്രത്യാശ, ഹല്ലേലൂയ അനുസരണം, ഈ 3 കാര്യങ്ങൾ ഈ വേദഭാഗത്ത് നിന്ന് നമുക്ക് കാണുന്നതിനോടൊപ്പം തന്നെ അബ്രഹാം തനിയെയല്ല, അബ്രഹാമിനോടുകൂടെ ഉണ്ടായിരുന്ന 2 പേരുടെ പേര് വളരെ എടുത്ത് കാണിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ തന്റെ വാഗ്ദത്ത മകനാകുന്ന വാർദ്ധക്യത്തിൽ ജനിച്ച ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്ത് ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ള നഗരത്തിനായി കാത്തിരുന്നു. ഈ ഒരു വലിയ പ്രത്യാശ
അബ്രഹാം തന്നിൽ തന്നെ കാത്തു സൂക്ഷിക്കാതെ അബ്രഹാം തന്റെ തലമുറകളിലേക്ക് കൊടുത്തു എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. താൻ കൂടാരങ്ങളിൽ പാർത്തു. ഈ ലോകത്തിൽ ഹല്ലേലൂയ താൻ ദൃഷ്ടി വെക്കാതെ, നമുക്കറിയാം ലോത്ത് ഹല്ലേലൂയ ഒരു തിരഞ്ഞെടുപ്പ് വന്നതായ സന്ദർഭത്തിൽ നീരോട്ടമുള്ളതായ സോദോം ഗോമോറ, അത് യോർദാന്റെ കിഴക്കുള്ളതായ ആ ദേശം വളരെ മനോഹരമായി കണ്ടിട്ട് അത് തിരഞ്ഞെടുത്തു. ഹല്ലേലൂയ, അബ്രഹാം പ്രത്യേക തിരഞ്ഞെടുപ്പൊന്നും ചെയ്തില്ല. ഹല്ലേലൂയ, നീ വലത്തോട്ടെങ്കിൽ ഞാൻ ഇടത്തോട്ട്, നീ ഇടത്തോട്ടെങ്കിൽ ഞാൻ വലത്തോട്ട്. ഹല്ലേലൂയ, ലോത്തിന് തിരഞ്ഞെടുപ്പ് കൊടുത്തു. ലോത്തിന് പറയാമായിരുന്നു, അബ്രഹാമി പിതാവി, ഹല്ലേലൂയ, സ്തോത്രം, അങ്ങയുടെ കൂടെ ആ വലിയ ദർശനത്തിൽ ഞാനും കടന്നു വന്നവനാണ്. അങ്ങയെ വിട്ടു വിരിഞ്ഞ് എന്റെ ജീവിതത്തിൽ ഒന്നും അരുതേ. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് അബ്രഹാം പിതാവേ, അവിടുന്ന് തിരഞ്ഞെടുത്ത് ആ തിരഞ്ഞെടുപ്പിൽ വസിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഹല്ലേലൂയ ലോത്തിനെ പറയാമായിരുന്നു. ലോത്ത് സോദോമിൽ ചെന്നതിന് ശേഷമാണ് താൻ വിവാഹം കഴിച്ചത് എന്ന് കാണാനായിട്ട് സാധിക്കുന്നു. ഹല്ലേലൂയ, നാം ശരിക്ക് പഠിക്കുന്നതായ സന്ദർഭത്തിൽ ലോത്തിന്റെ ഭാര്യ ഹല്ലേലൂയയുടെ രണ്ടാമത്തെ വിവാഹമായിരിക്കണം അത് ലോത്തിന്റെ ഭാര്യയെ പറ്റി, മക്കളെ പറ്റിയും പെൺമക്കളെ പറ്റിയും പറയുന്നത് എന്നാണ് യഹൂദ പ്രമാണങ്ങളിൽ കാണുന്നത്. അവർ പ്രത്യേകമായി പറയുന്നത് ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായത്തിൽ ഹല്ലേലൂയ, സ്തോത്രം, അവിടെ നമുക്ക് 14-ാം അധ്യായത്തിൽ അവിടെ നമുക്ക് ലോത്തിനെ ബാബിലോണിയരെ അവരെ കടന്നു വന്ന 4 രാജാക്കന്മാർ വന്നിട്ട് അടിമകളായി കൊണ്ടുപോവുകയും സകല ധനത്തെയും ആക്രമിച്ച് കൊണ്ടുപോവുകയും ചെയ്തത് കാണുവാൻ സാധിക്കുന്നു. അബ്രഹാമും ഹല്ലേലൂയ, സ്തോത്രം, തന്റെ സഹപാഠിയാകുന്ന മമ്രയുടെ തോപ്പിലാണ്. മമ്ര എന്ന് പറയുന്നത് തന്റെ ഫ്രണ്ടാണ്. ഹല്ലേലൂയ, മമ്രയുടെ തോപ്പ് എന്ന് പറയുന്നത് തന്റെ പേരാണ്, തന്റെ കൂട്ടുകാരന്റെ പേരാണ് മമ്ര എന്ന് പറയുന്നത്. അപ്പൊ മമ്രയുടെ തോപ്പിലാണ് ഹല്ലേലൂയ അബ്രഹാം കൂടുതലായി താമസിച്ചത്. തന്റെ മമ്രയും മമ്രയുടെ സഹോദരനും എല്ലാം കൂടെ പോയി ലോത്തിനെ വീണ്ടും കൊള്ളുന്നത് കാണുവാൻ സാധിക്കുന്നു. ആ ഉൽപ്പത്തി പുസ്തകം 14-ാം അധ്യായത്തിലും ലോത്ത് വിവാഹിതനായി എന്ന് നമുക്ക് കാണുന്നില്ല. ഹല്ലേലൂയ, സ്തോത്രം. അതിനുശേഷം ലോത്തിന് വീണ്ടും ഹല്ലേലൂയ, സ്തോത്രം, അബ്രഹാമിനോടുകൂടെ എനിക്കിനി ആ ദേശത്തേക്ക് പോകണ്ട, ഹല്ലേലൂയ, അബ്രഹാമിനോടുകൂടെ വാഗ്ദത്ത ദേശത്തെ നോക്കിക്കൊണ്ട് ഞാൻ പാർത്തുകൊള്ളാം എന്ന് ലോത്തിനൊരു തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു. എന്നാൽ ആ തെരഞ്ഞെടുപ്പെ അവൻ തിരസ്കരിച്ചു. വീണ്ടും ഹല്ലേലൂയ തന്നെ അടിമയായി കൊണ്ടുപോകുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ശത്രുക്കൾ വന്ന് കൊണ്ടുപോയ ആ സ്ഥലത്തേക്ക് തന്നെ താൻ വീണ്ടും പോകുകയാണ്. വീണ്ടും പോയതിന് ശേഷം ആയിരിക്കണം ഹല്ലേലൂയ താൻ അവിടെ പോയി വിവാഹം കഴിക്കുകയും താൻ വിവാഹം കഴിച്ചതായ സന്ദർഭത്തിൽ തന്റെ ഭാര്യയ്ക്ക് 2 പെൺകുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കാനാണ് പോസിബിലിറ്റി. അങ്ങനെ ലോത്തിന്റെ പെൺമക്കൾ എന്ന് പറയുന്നത് അഡോപ്റ്റഡ് തന്റെ ഭാര്യയുടെ മക്കളായിരിക്കാൻ ആണ് പോസിബിലിറ്റി എന്നാണ് വളരെ പ്രധാനപ്പെട്ട റബിമാർ അവരുടെ രേഖകളിൽ, എബ്രായ രേഖകളിൽ എഴുതിയിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നു. എന്റെ ഓർമ്മയിലേക്ക് കടന്നു വന്നപ്പോൾ ഞാനതങ്ങ് ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ അത് പറയുവാൻ തക്കവണ്ണം കാരണം ലോത്തിന്റെ തെരഞ്ഞെടുപ്പും അബ്രഹാമിന്റെ തെരഞ്ഞെടുപ്പുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ലോത്തിനെ 2 പെൺമക്കളെ ശരിക്ക് വളർത്തുവാൻ തക്കവണ്ണം എല്ലാ അവസരവും ഉണ്ടായിട്ടും ഈ ലോകത്തിന്റെ ആഡംബരത്തിൽ ജീവിച്ചത് കൊണ്ട് ആകപ്പാടെ തകർന്ന് തരിപ്പണമായത് കാണാൻ സാധിക്കുന്നു. എന്നാൽ ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അബ്രഹാം എന്ത് ചെയ്തു? ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ കൂടാരങ്ങളിൽ പാർത്തു. ഇസഹാക്കിനെ ഹല്ലേലൂയ, സ്തോത്രം, റെബേക്ക പ്രസവിച്ചതായ സന്ദർഭത്തിൽ 2 പേരാണ്. ഹല്ലേലൂയ, ആദ്യം ഏശാവാണ് ഉണ്ടായത്, പിന്നീടാണ് യാക്കോബ് ഉണ്ടായത്. ട്വിൻസ് ആയിരുന്നു, നമുക്കറിയാമല്ലോ. ഹല്ലേലൂയ, എന്നാൽ ഇവിടെ കൂടെ പാർത്തതായ സന്ദർഭത്തിൽ ഹല്ലേലൂയ ഇസഹാക്കിന്റെ മൂത്ത മകനാകുന്ന ഏശാവിനെ നാം കാണുന്നില്ല.
ഏശാവിനെ പറ്റി കാണുന്നത്, ഏശാവിന്റെ പേര് തന്നെ ചുവന്നവൻ എന്നാണ്. ഹല്ലേലൂയ. ചുമപ്പ് കണ്ടാൽ ഉടനെ അവൻ അതിൽ ആകർഷണനായി ചുമപ്പ് പായസത്തെ അവൻ തന്റെ ജ്യേഷ്ഠാവകാശം പോലും വിറ്റ് ചുമപ്പ് പായസം ഭക്ഷിക്കുവാൻ തക്കവണ്ണം യാക്കോബിന്റെ നിന്ന് മേടിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് ഈ ലോകത്തിലെ ക്രിസ്തീയ സമൂഹങ്ങളിൽ അങ്ങനെ പലരെയും കാണുവാൻ സാധിക്കും. ഈ ലോകത്തിന്റെ ചുമപ്പ് കണ്ടുകൊണ്ട്, ഈ ലോകത്തിന്റെ ആകർഷണം കണ്ടുകൊണ്ട്, ഈ മണ്ണെ പ്രതി ഹല്ലേലൂയ ലോകത്തിലെ മഹിമ, സ്ഥാനങ്ങളെ, ധനം, ഇവയൊക്കെ കണ്ടുകൊണ്ട് സ്വർഗരാജ്യത്തെ തള്ളിക്കളഞ്ഞ് ലോകത്തോടെ അനുരൂപമായിരിക്കുന്ന ഒരു വലിയ സമൂഹം, ക്രിസ്തീയ കൂട്ടത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. ഈ ലോകത്തിനോട് നാം അധികം അട്രാക്ഷൻ ആകരുത്. അബ്രഹാം നമ്മെ പഠിപ്പിക്കുന്നത് താൻ കൂടാരങ്ങളിൽ പാർത്തു. വാഗ്ദത്ത ദേശമാണ്. അബ്രഹാം കാലുകുത്തിയ ദേശത്തൊക്കെ ഹല്ലേലൂയ അബ്രഹാമിനോട് പറഞ്ഞു, ഈ സ്ഥലം ഞാൻ നിനക്കും നിന്റെ തലമുറകൾക്കും നൽകും എന്ന് വാഗ്ദത്തം പറഞ്ഞ ദേശമാണ്. അബ്രഹാമിനെ അവിടെ ഒരു വലിയ വീട് പണിയുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. യാക്കോബ് അങ്ങനെ ഒരിക്കൽ പണിതത് ശേഖേമിലെ താൻ ഒരു വീടൊക്കെ പണിത് കന്നുകാലിക്ക് കൂടുമൊക്കെ ഉണ്ടാക്കിയത് കാണുവാൻ സാധിക്കുന്നു. അതൊക്കെ തനിക്ക് നാശത്തിന് വന്നു ഭവിച്ചു എന്നാണ് ഉൽപ്പത്തി പുസ്തകം 34-ാം അധ്യായം വായിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഈ ലോകത്തിൽ നമുക്ക് എത്രയധികം ധനം കർത്താവ് തന്നാലും അതിനോടൊരു അട്രാക്ഷൻ നമുക്കുണ്ടാകരുത്. അതില് ഏത് സമയത്തും കുറ്റി പറിക്കുവാൻ തക്കവണ്ണം, അതായത് കൂടാരത്തിന്റെ കുറ്റികൾ, ഹല്ലേലൂയ സ്തോത്രം, അത് പറഞ്ഞു പോരുവാൻ തക്കവണ്ണം ഈ ലോകത്തിലെ കെട്ടുറപ്പുകളിലല്ല, സ്വർഗത്തിലെ കെട്ടുറപ്പിലായിരിക്കണം എപ്പോഴും നമ്മുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെയെങ്കിൽ മാത്രമേ തിരുസഭയുടെ ഉത്പ്രാപണത്തിൽ നമുക്കും എടുക്കപ്പെടുവാൻ തക്കവണ്ണം സാധ്യമാകുള്ളൂ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. ഇവിടെ ഹല്ലേലൂയ ഇസഹാക്കും യാക്കോബും ഉണ്ടായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. കുറഞ്ഞ പക്ഷം ഹല്ലേലൂയ യാക്കോബെ ഒരു 15 വർഷമെങ്കിലും തന്റെ 15-ാമത്തെ വയസ്സ് വരെ അബ്രഹാമിനോടുകൂടെ താമസിച്ചു കാണും. ഹല്ലേലൂയ സ്തോത്രം. കൂടാരങ്ങളിൽ പാർത്ത് അബ്രഹാമിന്റെ വിശ്വാസത്തിന്റെ വീര്യത, അബ്രഹാമിന്റെ വിശുദ്ധി, അബ്രഹാമിന്റെ അനുസരണം, അബ്രഹാമിന്റെ ഭക്തി, ഇതൊക്കെ തന്റെ ജീവിതത്തിൽ അഴുത്തി എഴുതുവാൻ തക്കവണ്ണം അവനിടയായത് കാണുവാൻ സാധിക്കും. എന്നാൽ ഏശാവ് ഇവിടെ കൂടാരങ്ങളിൽ പാർത്തില്ല. ഞാൻ ഇതിനെപ്പറ്റി ചിന്തിച്ചതായ സന്ദർഭത്തില് ഏശാവ് അമ്പും ബില്ലും ഒക്കെ എടുത്തുകൊണ്ട് ഹല്ലേലൂയ യാക്കോബെ അബ്രഹാമിനോടുകൂടെ പ്രാർത്ഥനയിലും ഉപവാസത്തിലും ഒക്കെ കൂടാരത്തിലായിരിക്കുന്നതായ സന്ദർഭത്തിൽ ഇവൻ അന്ന് ഹല്ലേലൂയ അമ്പും ബില്ലും ഒക്കെ എടുത്തോണ്ട് നായാട്ടുവീരനായി ഹല്ലേലൂയ സ്തോത്രം കാടുകളിലേക്ക് പോയി കാണും. ഹല്ലേലൂയ സ്തോത്രം. തനിക്ക് മറ്റൊന്നിനും സമയമില്ലായിരുന്നു. ഹല്ലേലൂയ സ്തോത്രം. ദൈവീക കാര്യങ്ങൾ അവന് സമയമില്ലായിരുന്നു. അവന്റെ തിരഞ്ഞെടുത്ത സ്ഥലം തന്നെ ഏദോമിലാണ് അവൻ പോയത്. ഏദോമിലെ പ്രഭുക്കന്മാരെ യാക്കോബിന്റെ അനുഗ്രഹവും ഏശാവിന്റെ അനുഗ്രഹവും തമ്മിൽ നോക്കുമ്പോൾ ഈ ഭൂമിയിലുള്ള അനുഗ്രഹങ്ങളാണ് ഏശാവിന് കൂടുതലായി കിട്ടിയത്. യാക്കോബിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് ഹല്ലേലൂയ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹമാണ്. ഹല്ലേലൂയ യാക്കോബ് ഹല്ലേലൂയ ദൈവവുമായി ഹല്ലേലൂയ യാബോക്ക് നദിയുടെ തീരത്ത് നിന്ന് നീ എന്നെ അനുഗ്രഹിച്ചല്ലാതെ ഞാൻ നിന്നെ വിടുകയില്ല എന്ന് പറഞ്ഞ് ഉഷസായ സന്ദർഭത്തിൽ യാക്കോബിനെ തൊടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. യാക്കോബിന്റെ പേര് മാറ്റി യാക്കോബിനെ ദൈവത്തിന്റെ പ്രഭു, ദ പ്രിൻസ് ഓഫ് ഗാഡ് എന്നാണ് ഇസ്രയേൽ എന്ന പേരിന്റെ അർത്ഥം. ആ പേര് ഹല്ലേലൂയ സ്തോത്രം കൊടുത്തത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ പേരിനെ പറ്റി പണ്ടൊരിക്കൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. ഓക്ലഹോമ പ്രെയർ ലൈനിലാണോ എന്ന് എനിക്കറിയത്തില്ല. ഹല്ലേലൂയ അബ്രഹാമിനെ പറ്റി പഠിക്കുമ്പോൾ ഹല്ലേലൂയ അബ്രഹാമിനോട് അബ്രഹാമിന്റെ കൂട്ടുകാരും അതുപോലെ തന്നെ അക്കാലത്തെ അവിടുത്തെ രാജാക്കന്മാരും ഒക്കെ കടന്നു വന്നിട്ട് പറഞ്ഞു, നീ ഞങ്ങളുടെ ഇടയിൽ ഒരു ദൈവത്തിന്റെ പ്രഭുവാണ്.
അബ്രഹാമിനോട് പറഞ്ഞ് നമുക്ക് ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. നീ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്നൊക്കെയും പറയുന്നത് കാണാൻ സാധിക്കും. ഞങ്ങളുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യണം. നീ ദൈവത്തിന്റെ പ്രഭുവാണ്. ആ പ്രഭുത്വം കിട്ടിയത് ആർക്കാണ്? അബ്രഹാമിനാണ്. വീണ്ടും ഇസഹാക്കിനെ പറ്റി പറയുമ്പോൾ ഇസഹാക്ക് കുഴിച്ച കിണറൊക്കെ മോഷ്ടിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ അബീമലേക്കിന്റെ ആൾക്കാർ കടന്നു വന്നിട്ട് വീണ്ടും പറയുകയാണ്, ഇസഹാക്കിന് 100 മേനി വിളവ് കിട്ടിയപ്പോൾ നീ ദൈവത്തിന്റെ പ്രഭുവാണ്. ആദ്യം അബ്രഹാം ദൈവത്തിന്റെ പ്രഭു, പിന്നെ അബ്രഹാമിന്റെ മകൻ കൂടാരത്തിൽ അബ്രഹാമിനോടുകൂടെ ദൈവം ശില്പിയായി അടിസ്ഥാനമുള്ളതുമായ നഗരത്തിന് വേണ്ടി കാത്തിരുന്ന ഇസഹാക്കിനെയും ദേശക്കാർ വിളിക്കുന്നത് നീ ദൈവത്തിന്റെ പ്രഭുവാണ്, അതുകൊണ്ട് ഞങ്ങളോട് ഉടമ്പടി ചെയ്യുക. ഹല്ലേലൂയ, സ്തോത്രം. ഇസഹാക്ക് ചുറ്റുമുള്ള ജനത്തോടെ ഉടമ്പടി ചെയ്യുന്നത് കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതേ പേരാണ് യാക്കോബിന് ലഭിച്ചത്. യാക്കോബിനെ അനുഗ്രഹിച്ചതായി സന്ദർഭത്തിൽ നിന്റെ പേരിനിയും യാക്കോബ് എന്നല്ല, നിന്റെ പേരിനിയും ഇസ്രയേൽ എന്ന് മാറ്റും. ഇസ്രയേൽ എന്ന് പറയുമ്പോൾ ദൈവത്തിന്റെ പ്രഭു. എങ്ങനെയാണ് അത് കിട്ടിയത്? അബ്രഹാമിന് കിട്ടി, അത് ഇസഹാക്കിന് കിട്ടി. ആ പേര് യാക്കോബിൽ നിലനിർത്തിക്കൊണ്ടുള്ള അനുഗ്രഹമാണ് കിട്ടിയത്. എന്തു വലിയ ദൂതാണ് കർത്താവ് ഇതിനകത്ത് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ദൈവം നൽകിയ വാഗ്ദത്തങ്ങൾ, അനുഗ്രഹങ്ങൾ നമ്മുടെ തലമുറയ്ക്ക് അത് ലഭിക്കണമെങ്കിൽ ഞാൻ ഈ ലോകത്തിലെ $10 ഈ ലോകത്തിലെ $5000 അല്ലെങ്കിൽ $50 കോടി ഒന്നുമല്ല ഞാൻ പറയുന്നത്. ഈ ലോകത്തിലെ ധനമോ മാനമോ ഒന്നുമല്ല ഞാൻ പറയുന്നത്. നാമും ദൈവവുമായിട്ടുള്ള അഭേദ്യ ബന്ധം, നാമും ദൈവവുമായിട്ടുള്ളതായ ആ വലിയ കൂട്ടായ്മ, ദൈവത്തിൽ നിന്നും നാം പ്രാപിച്ചതായ ആ വലിയ അനുഭവം നമ്മുടെ തലമുറ അബ്രഹാം അത് ഇസഹാക്കിന് കൊടുത്തു. ഇസഹാക്കിൽ ഉള്ളതായ ദൈവത്തിന്റെ പ്രഭുത്വം ചുറ്റുമുള്ളവർ കണ്ടു. ഹല്ലേലൂയ. യാക്കോബ് അങ്ങ് ഓടിപ്പോയി ഈ പ്രഭുത്വം ഒന്നും കിട്ടാതെ. ഹല്ലേലൂയ, സ്തോത്രം. യാക്കോബ് ജീവനെ നോക്കിക്കൊണ്ട് അങ്ങ് ഓടിപ്പോയി. 20 വർഷത്തോളം ഹല്ലേലൂയ ചതിക്കുന്ന ലാബാന്റെ കൂടായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആ സന്ദർഭത്തിലാണ് ഉൽപ്പത്തി പുസ്തകം 30-ാം അധ്യായത്തിന്റെ 30-ാം വാക്യം ദൈവമക്കൾക്കൊക്കെ മനപ്പാഠം അറിയാവുന്ന വാക്യമാണ്. ഹല്ലേലൂയ. യാക്കോബ് 20 കൊല്ലം കഴിഞ്ഞിട്ട് ഹല്ലേലൂയ, സ്തോത്രം, ജോസഫ് ജനിച്ചതിന് ശേഷം ലാബാനോട് പറയുകയാണ്, ഇതുവരെ ഞാൻ നിനക്ക് വേണ്ടി അധ്വാനിച്ചു, ഞാൻ കാൽ വെച്ചിടത്തൊക്കെ ദൈവം എന്നെ അനുഗ്രഹിച്ചു, ദൈവം എന്നോടുകൂടെ ഉണ്ടായിരുന്നു. നിന്റെ അനുഗ്രഹങ്ങളൊക്കെ ദൈവം എന്നെ അനുഗ്രഹിച്ചതിന്റെ അവസ്ഥയെ വെളിപ്പെടുത്തുന്നതാണ്. ഇനിയും എന്റെ ഭവനത്തിന് വേണ്ടി ഞാൻ എപ്പോൾ അധ്വാനിക്കും? യാക്കോബ് ചോദിക്കുകയാണ് ലാബാനോട്. നമുക്കൊരു ഭവനമുണ്ട്, നമുക്ക് ഈ ലോകത്തിൽ ശാശ്വത ഭവനമില്ല. ഈ സ്ഥാനമാനങ്ങളോ ഒന്നുമല്ല. ഈ ലോകത്തിൽ നാം പട്ടിണി കൂടാതെ ജീവിക്കേണ്ടതിന് വേണ്ടി ദൈവം നമുക്ക് ഭൗമികമായ അല്പം നന്മകളൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ ദൈവത്തിന്റെ നാമത്തിന്റെ മഹത്വത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഹല്ലേലൂയ ജീവിതത്തിൽ താഴ്മയുള്ളവരായി നാം ജീവിക്കണം. ഹല്ലേലൂയ. യാക്കോബിനൊരു കാര്യമുണ്ട്, ഈ ലാബാന്റെ കൂടെ താമസിക്കുന്നിടത്തോളം കാലം അവൻ ചതിയനാണ്. യാക്കോബ് ലാബാനോട് പറയുന്നു, നീ എന്നെ 10 വട്ടം കളിപ്പിച്ചു എന്നൊക്കെയും പറയുന്നത് കാണാൻ സാധിക്കുന്നു. ഉറക്കം അളച്ച് ഒരു ജീവിതം, മഞ്ഞുകൊണ്ട് പട്ടിണി കിടന്ന് നിന്റെ ആടുകളെ നോക്കി ഒരു ജീവിതമായിരുന്നു. ഈ ലാബാനെ കാണിക്കുന്നത് ഈ ലോകത്തിലെ സാത്താന്യ ശക്തിയാണ്. ഈ ലോകത്തിന്റെ പ്രഭുവായ സാത്താനെയാണ് കാണിക്കുന്നത്. ഈ ലോകത്തിന്റെ ഇമ്പങ്ങളുടെയും സ്ഥാനങ്ങളുടെയും ഒക്കെ മുമ്പിൽ നാം പോവുകയാണ് എങ്കിൽ ഈ ലോകം ചതിക്കുന്ന ലോകമാണ്. ഹല്ലേലൂയ. സാത്താൻ ചതിക്കുന്നവനാണ്. താൽക്കാലികമായി ചിലതൊക്കെ നമ്മുടെ മുമ്പിൽ കാണിച്ചുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം, നമ്മെ ആ സാത്താന്റേതായിട്ടുള്ള കാര്യങ്ങളിലെ
അടുപ്പിക്കുവാൻ നോക്കുന്നുണ്ട് എങ്കിൽ തന്നെയും അതൊക്കെ നശ്വരമാണ്. ഈ ലോകത്തിൽ കാണുന്നതെല്ലാം നശ്വരവും കളിപ്പിക്കുന്നതുമാണ്. ഹല്ലേലൂയ, സ്തോത്രം. നിത്യമായതും നിലനിൽക്കുന്നതും നിത്യമായ സന്തോഷവും നൽകുന്നത് സ്വർഗ ഭവനത്തിൽ നിന്നുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കണം. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ, അബ്രഹാമിന്റെ തെരഞ്ഞെടുപ്പ് ഹല്ലേലൂയ സ്വർഗത്തേക്ക് നോക്കിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കണം. നാം ഈ ഭൂമിയിൽ പാർക്കുമ്പോൾ ഈ ഭൂമിയിലല്ല, ഉയരത്തിലുള്ളതെ അന്വേഷിപ്പീൻ. കൊലോസ്യ ലേഖനം ഹല്ലേലൂയ സ്തോത്രം 3-ാം അധ്യായത്തില് പ്രത്യേകം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ഈ ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ അന്വേഷിപ്പീൻ എന്ന്. കൊലോസ്യ ലേഖനത്തിൽ ഒത്തിരി ഇടങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കുന്നു. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നു, അവർ സിറ്റിസൺഷിപ്പ് ഈസ് ഇൻ ഹെവൻ. നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു, അവിടുന്ന് നമ്മുടെ കർത്താവ് വരുന്നു എന്ന് പറയുന്നു. കൊലോസ്യ ലേഖനം 3-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം, ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോടുകൂടെ ഉയർത്തെഴുന്നേറ്റു എങ്കിൽ ക്രിസ്തു ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നിടമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ. ഭൂമിയിലുള്ളതല്ല, ഹല്ലേലൂയ, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ. ലെറ്റ് അവർ അഫെക്ഷൻ ബി ഓഫ് ഹെവൻലി മാറ്റേഴ്സ്. ഹല്ലേലൂയ, സ്തോത്രം. അങ്ങനെ നാം അതാണ് അബ്രഹാം ചെയ്തത് കാണുവാൻ സാധിക്കുന്നു. ഹല്ലേലൂയ, താൽക്കാലികമായുള്ള ഈ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട് ദൈവം സൃഷ്ടിച്ച, ദൈവം ശില്പിയായി നിർമ്മിച്ച അടിസ്ഥാനമുള്ളതുമായ നഗരം നമ്മുടെ കർത്താവ് ആ വാഗ്ദത്തമല്ലേ നമുക്ക് തന്നിരിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഹല്ലേലൂയ, സ്തോത്രം, നിങ്ങളുടെ ഹൃദയം കലങ്ങി പോകരുത്, എന്നിൽ വിശ്വസിപ്പീൻ, ദൈവത്തിലും വിശ്വസിപ്പീൻ. ഹല്ലേലൂയ, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങൾ ഉണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് സ്ഥലം ഒരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലം ഒരുക്കിയ ശേഷം ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് നിങ്ങളെ വീണ്ടും വന്ന്, കർത്താവ് വരുന്ന കാര്യം റാപ്ചറാണ് അവിടെ പറയുന്നത്, എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും, പിതാവിന്റെ ഭവനത്തിൽ ചേർത്തുകൊള്ളും. റാപ്ചറിന്റെ ഏറ്റവും ബെസ്റ്റ് വാക്യങ്ങളിൽ, അനേക വാക്യങ്ങളിൽ ഒന്നാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. തന്റെ കുറുപ്രാവിനെ ദുഷ്ടമൃഗമാകുന്ന സാത്താനെ ഏൽപ്പിക്കാതെ ഹല്ലേലൂയ, സ്തോത്രം, കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുപോകുന്നതാണ് തിരുസഭയുടെ ഉൽപ്രാപണം എന്ന് പറയുന്നത്. ഏശാവ് ഈ ലോകത്തിന്റെ പിന്നാലെ പോയി, ഏദോം എന്ന് പറയുന്നത് തന്നെ ചുമപ്പ് ദേശം, അതാണ് അവന്റെ തെരഞ്ഞെടുപ്പ്. ഏശാവിന്റെ തെരഞ്ഞെടുപ്പ് ഏശാവ് തന്നെ തെരഞ്ഞെടുത്തതാണ് എന്ന് കാണുവാൻ സാധിക്കുന്നു. ഏശാവിന് 12 മക്കൾ ഉണ്ടായിരുന്നു. അവരെ പ്രഭുക്കന്മാരെന്നാണ് വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ അത് കാണുവാൻ സാധിക്കുന്നു. ഏശാവിന്റെ മക്കൾക്ക് കൊടുത്തിരിക്കുന്ന പ്രഭുത്വമൊക്കെ കാണാൻ സാധിക്കുന്നു. അപ്പൊ ഈ ലോകപ്രകാരം എല്ലാം നന്മയും ഏശാവിന് ലഭിച്ചു എന്ന് കാണാനായിട്ട് സാധിക്കുന്നു. എന്നാൽ യാക്കോബിന് ലഭിച്ചതെന്ന് പറയുന്നത്, അപ്പച്ചന്മാർക്ക് ഹല്ലേലൂയ, യാക്കോബിന് ലഭിച്ചത് ഹല്ലേലൂയ, തന്റെ പിതാവായ ഇസഹാക്ക് ദൈവത്തിന്റെ പ്രഭുവായിരുന്നു. ഹല്ലേലൂയ, ഇസഹാക്കിന്റെ പിതാവായ അബ്രഹാം ദൈവത്തിന്റെ പ്രഭുവായിരുന്നു. അതുപോലെ യാക്കോബിന് ലഭിച്ചത് ദൈവത്തിന്റെ പ്രഭുത്വം. ഹല്ലേലൂയ, ദൈവത്തിന്റെ പ്രഭുവായി ഹല്ലേലൂയ, ഇസ്രായേൽ എന്ന പേരാണ് യാക്കോബിന് ലഭിച്ചത് കാണുവാൻ സാധിക്കുന്നത്. ഈ ലോകത്തിൽ നമുക്ക് ഒന്നും ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ തലമുറകൾക്ക് കൊടുക്കുവാൻ ഇല്ലെങ്കിലും നമ്മുടെ വിശ്വാസവും നമ്മുടെ അനുസരണവും നമ്മളിലുള്ള ദൈവസ്നേഹവും നമ്മളിലുള്ള ദൈവീക പ്രത്യാശയും നമ്മുടെ തലമുറകൾക്ക് പങ്കിടുന്നവരായിരിക്കണം. ഈ കാലങ്ങളിൽ നമ്മുടെ തലമുറകളൊക്കെ ജീവിക്കുന്നത് നശ്വരമായ ഒരു ലോകത്തിലാണ്. അല്ലെങ്കിൽ അവർ സ്കൂളിൽ പോകുമ്പോൾ പാപത്തിന്റെ വഴികളാണ് 24 മണിക്കൂറും അവരുടെ കണ്ണിന്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള പാപത്തിന്റെ വഴികൾ അവരുടെ കണ്ണിന്റെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ചെറുപ്പക്കാരായിരിക്കുന്ന നമ്മുടെ ആൺകുഞ്ഞുങ്ങളും പെൺകുഞ്ഞുങ്ങളും അതിലേക്ക് വീഴുന്നത് കാണുവാൻ സാധിക്കുന്നു. വിശ്വാസത്തിൽ ക്രാക്ക് ഉണ്ടാകുന്നു. ഫാളിങ് ത്രൂ ദ ക്രാക്ക് എന്നാണ് ഹല്ലേലൂയ, സ്തോത്രം, നാം അത് പഠിക്കുമ്പോൾ, ആത്മീകമായി പഠിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു. ഈ ക്രാക്ക്
നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. നമ്മുടെ വിശ്വാസത്തിൽ വിള്ളൽ ഉണ്ടാകരുത്. ക്രാക്ക് എന്ന് പറയുന്ന വിള്ളൽ, നമ്മുടെ വിശ്വാസത്തിന് വിള്ളരുത്, ദൈവിക അനുസരണത്തിന് വിള്ളൽ ഉണ്ടാകരുത്, പ്രത്യാശയ്ക്ക് വിള്ളൽ ഉണ്ടാകരുത്. ഇത് സാരമില്ല എന്നൊക്കെ പറയുമ്പോൾ നാം വിചാരിക്കണം അതൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ വന്ന ഒരു ചെറിയ വിള്ളലാണ്. എങ്ങനെയോ നാം അങ്ങ് രക്ഷപ്പെട്ടു പോകും. ആ വിള്ളലിൽ നമ്മുടെ തലമുറകൾ വീണു പോകും. നാം 200% പോയെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞുങ്ങൾ 100% വരത്തുള്ളൂ. ആകയാൽ കർത്താവിനോട് പറ്റിച്ചേർന്ന് നാം ഈ ലോകത്ത് നിന്ന് വിട്ടുപോയാലും നിങ്ങളോട് ഞാൻ സംസാരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ ഞാൻ എന്നെ തന്നെ ഏൽപ്പിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നാം ഈ ലോകത്ത് നിന്ന് വിട്ടുപോയാലും നമ്മുടെ തലമുറകളും അവരുടെ തലമുറകളും അവരുടെ തലമുറകളും ഒക്കെ എന്റെ പിതാവിന്റെ എന്റെ മാതാവിന്റെ കണ്ണുനീര് ഞാൻ ഓർക്കുന്നു, വിശ്വാസം ഞാൻ ഓർക്കുന്നു, പ്രത്യാശ ഞാൻ ഓർക്കുന്നു. എന്നൊക്കെയും സ്തോത്രം പറയുവാൻ നമുക്ക് പ്രാപ്തി ഉണ്ടാകണം. സ്തോത്രം. അതാണ് നമ്മുടെ തലമുറയ്ക്ക് നാം കൈമാറേണ്ടത്. സ്തോത്രം. അങ്ങനെ കൈമാറുകയാണ് എങ്കിൽ നാം അനുഗ്രഹിക്കപ്പെടും, നമ്മുടെ തലമുറകൾ അനുഗ്രഹിക്കപ്പെടും. അത് നാം എപ്പോഴും സൂക്ഷിച്ചു കൊള്ളണം. നമ്മൾ ഏശാവിന്റെ മക്കൾക്ക് അത് കൊടുക്കുവാൻ തക്കവണ്ണം ഏശാവിന്റെ കയ്യിൽ ഇല്ലായിരുന്നു. നാം ഏദോമിനെ പറ്റി പഠിക്കുമ്പോൾ സ്തോത്രം ഏദോമിന്റെ സ്ഥലങ്ങളിലൊക്കെ ആർക്കിയോളജിക്കലായിട്ടുള്ളതായ പുരാതന വസ്തു പഠനത്തോടുള്ള ബന്ധത്തിൽ ആർക്കിയോളജിസ്റ്റ് ഒക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത് വിഗ്രഹങ്ങളും വിഗ്രഹ സേവയും അമ്പലങ്ങളും അതുപോലെ തന്നെ നരബലിയും ഒക്കെയാണ് ഈ ഏദോം ദേശത്ത്, അതായത് ജോർഡാനിലെ ഏദോം ജോർഡാനിലാണ് അവരെ പുരാതനമായി കണ്ടുപിടിച്ചിരിക്കുന്നത്. എന്നാൽ ഇസ്രയേലിലൊക്കെ കണ്ടുപിടിക്കുന്നതായ സന്ദർഭത്തിൽ ആർക്കിയോളജിക്കലായിട്ട് കണ്ടുപിടിക്കുന്ന സന്ദർഭത്തിൽ പുരാതനമായിട്ടുള്ള പ്രമാണങ്ങൾ, ആലയത്തിലെ ആരാധന ഇവയൊക്കെയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. നാം അങ്ങ് മൺമറഞ്ഞു പോയാലും സ്തോത്രം ഓർമ്മയുടെ ചുരുളിൽ കൂടെ നമ്മുടെ തലമുറകൾ ഇതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്. എന്റെ മാതാവ്, എന്റെ പിതാവ് ദൈവത്തെ വിളിച്ചവരായിരുന്നു. ഞാൻ ഓർക്കുന്ന ഒരു കാര്യം ഇപ്പോഴും എന്റെ ഓർമ്മയിൽ നിന്ന് മാറുവാൻ എനിക്ക് വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ഞാൻ എന്റെ 19ാമത്തെ വയസ്സ് വരെ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയ്ക്ക് അങ്ങനെ ജീവിച്ചതായ സന്ദർഭത്തിൽ ഞാൻ എന്നെ വളരെയധികം ശിക്ഷിച്ചിട്ടുണ്ട്. എന്നാൽ ആ ശിക്ഷയ്ക്കൊന്നും എന്നെ രക്ഷയിലേക്ക് കൊണ്ടുവരുവാൻ തക്കവണ്ണം ഇടയായില്ല. പല രാത്രിയിലും ഞാൻ വരുന്ന സന്ദർഭത്തിൽ എന്റെ മാതാവ് ഇരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ രക്ഷയുടെ ഏറ്റവും വലിയ കാരണം എന്റെ മാതാവിന്റെ കരച്ചിലാണ്. എന്റെ മാതാവിന്റെ കരച്ചിൽ മുഖാന്തരമാണ് ഞാൻ പലപ്പോഴും ഞാൻ എങ്ങനെയാണ് രക്ഷിക്കപ്പെട്ടത് എന്ന് ചിന്തിക്കാറുണ്ട്. വളരെ അത്ഭുതമാണ്, വളരെ അത്ഭുതമായിട്ടാണ് രക്ഷിക്കപ്പെട്ടത്. വലിയ ഒരു പ്രൊഫൗണ്ട് സർമൺ കൊണ്ടോ ഒന്നുമല്ല ഞാൻ രക്ഷിക്കപ്പെട്ടത്. ഒരു പ്രാർത്ഥന കഴിയാറായ സന്ദർഭത്തിലാണ് ഞാൻ അവിടെ ചെന്ന് അങ്ങനെ അതിന്റെ ലാസ്റ്റ് മോമെന്റില് ഞാൻ ആഫ്റ്റർ കോൾ വിളിച്ചപ്പോൾ അങ്ങ് അറിയാതെ എഴുന്നേറ്റുന്നത്. എങ്ങനെയാണ് ഞാൻ എഴുന്നേറ്റതെന്ന് ഇപ്പോഴും എനിക്ക് ഒരു അത്ഭുതമാണ്. എന്റെ പൂർണ്ണ വിശ്വാസം എന്റെ അമ്മയുടെ കരച്ചിലാണ്. എന്റെ മാതാവ് കണ്ണുനീരോടുകൂടെ എന്റെ വിദ്യാഭ്യാസവും ഉഴപ്പി ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് ഞാൻ മാറിപ്പോകുന്നത്. എന്റെ വീട്ടിലുള്ള ബാക്കി എല്ലാവരും വളരെ ഭക്തിപൂർണമായിട്ട് ജീവിക്കുന്നു, ഞാൻ മാത്രം ഉഴപ്പനായിട്ട് ജീവിക്കുന്നു. ഒരു എത്തിക്കുത്തിയുള്ള അവസ്ഥയിലേക്ക് എത്തിപ്പിടിക്കുന്ന അവസ്ഥയിലേക്ക് വരുവാൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. അതെന്റെ മാതാപിതാക്കളെയൊക്കെ ഗ്രാൻഡ് പേരൻസിനെയൊക്കെ ഒത്തിരി ഹർട്ട് ചെയ്തു. വിശേഷാൽ എന്റെ മാതാവ്, എന്റെ വലിയമ്മച്ചിയും ഫാദറിന്റെ അമ്മയും വളരെ പ്രാർത്ഥിക്കുന്നവനായി. ആ പ്രാർത്ഥനയാണ് എന്നെ രക്ഷയിലേക്ക് കൊണ്ടുവന്നത്. നാം മൺമറഞ്ഞു പോയാലും നമ്മുടെ കണ്ണുനീരുണ്ടല്ലോ, അത് സ്വർഗത്തിലെ തുരുത്തിയിലുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം.
നമ്മുടെ പ്രാർത്ഥനയൊന്നും ഒഴിഞ്ഞു പോകത്തില്ല. അതൊക്കെ അനുഗ്രഹമായി നമ്മുടെ തലമുറയിലേക്ക് വരുമെന്നുള്ളത് നാം മറന്നു പോകരുത്. യാക്കോബ് പറയുകയാണ്, ഹല്ലേലൂയ, എന്റെ ഭവനത്തിനു വേണ്ടി ഞാൻ ഇതുവരെ ഒന്നും സമ്പാദിച്ചില്ല. നമ്മുടെ ഭവനം, ഹല്ലേലൂയ, സ്തോത്രം, എൻ ഭവനം മനോഹരം എന്നൊക്കെയുള്ള പാട്ടുണ്ടല്ലോ. നമ്മുടെ ഈ ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ള നമ്മുടെ ഭവനത്തിനു വേണ്ടിയുള്ള, ഹല്ലേലൂയ, ഒരു കരുതൽ. അതിന് വിശ്വാസമാണ് ആവശ്യം, അതിന് പ്രത്യാശയാണ് ആവശ്യം, അതിന് അനുസരണമാണ് ആവശ്യം. അതിനെ കൂടാരങ്ങളിൽ പാർത്തുകൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, നമ്മുടെ ദൃഷ്ടി, ഹല്ലേലൂയ, അബ്രഹാം അങ്ങ് ആ നക്ഷത്രങ്ങൾക്ക് അപ്പുറമായി ദൈവം തനിക്ക് വേണ്ടി ഒരുക്കിയ ആ മനോഹരമായ സൗധത്തെ കണ്ടു. അത് ഇസഹാക്കിനും യാക്കോബിനും വെളിപ്പെടുത്തി കൊടുത്തു. യാക്കോബ് 10-20 കൊല്ലം ഓടി നടന്നു. ഒത്തിരി കാര്യങ്ങളൊക്കെ അവനെ വലിച്ചു കൂട്ടുവാൻ നോക്കിയെങ്കിൽ തന്നെയും ഒന്നും നടന്നില്ല. ഹല്ലേലൂയ, അവസാനം അവനൊരു കാര്യം മനസ്സിലാക്കി, എന്റെ സ്വർഗഭവനത്തിലേക്ക്, ഹല്ലേലൂയ, അവനൊരു മടങ്ങി വരവ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നു. അവന്റെ നടപ്പിന് തന്നെ വ്യത്യാസമുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം അവന്റെ തുടയുടെ തടം തൊട്ടു. ഹല്ലേലൂയ, പണ്ടത്തെ നടപ്പല്ലായിരുന്നു അവന്. ഒരു പുതിയ നടപ്പ്, ഒരു പുതിയ പ്രത്യാശ, ഒരു പുതിയ അവസ്ഥ അവന്റെ ജീവിതത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ദൈവം തന്നോട് വീണ്ടും ഇടപെടുന്നത് കാണുവാൻ സാധിക്കുന്നു. ശേഖേമിൽ താൻ തെറ്റ് ചെയ്തു. ഹല്ലേലൂയ, അവിടെയല്ല, ബഥേലിലായിരുന്നു താൻ വരേണ്ടത്. ശേഖേമിൽ അങ്ങ് വീടൊക്കെ പണിത്. അതെന്തു പറ്റി? തന്റെ കുടുംബത്തിന് തകർച്ചയായി പറ്റി. വീണ്ടും താൻ യാത്ര ചെയ്യുന്നു. ദൈവശബ്ദം വീണ്ടും കേട്ട് ബഥേലിലേക്ക് പോകുന്നത് കാണാൻ സാധിക്കുന്നു. ദൈവത്തിന്റെ ഭവനത്തിലേക്ക് ഒരു ഓട്ടം നമുക്കുണ്ടാകേണം. ഹല്ലേലൂയ, സ്തോത്രം. ഹല്ലേലൂയ, നമുക്ക് എങ്ങനെ, ഹല്ലേലൂയ, സ്തോത്രം, സഭയുടെ ഉൽപ്രാപണത്തിൽ എടുക്കപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം. ആ പ്രാർത്ഥനയിലെ, ഹല്ലേലൂയ, ദേവദാസി ഓർപ്പിച്ചതുപോലെ, ഹല്ലേലൂയ, എടുത്തു പ്രാർത്ഥിച്ചതുപോലെ ലൂക്കോസിന്റെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. വാച്ച് ആൻഡ് പ്രേ, ഹല്ലേലൂയ, ഉണർന്നും പ്രാർത്ഥിച്ചും ഇരിപ്പീൻ. ആരാണ് എടുക്കപ്പെടുന്നത്? ജയിക്കുന്നവരാണ് എടുക്കപ്പെടുന്നത്. വെളിപ്പാട് പുസ്തകം 2-3 അധ്യായങ്ങളിൽ കാണുന്നു, ജയിക്കുന്നവന് 7 തവണയാണ് കാണുവാനായിട്ട് സാധിക്കുന്നു. ഓവർകമേഴ്സ്, ഇംഗ്ലീഷിൽ അത് കൊടുത്തിരിക്കുന്നത് ഓവർകമേഴ്സ് എന്നാണ്. ഹല്ലേലൂയ, ഈ ലോകത്തിലെ ധാടിമോടികളെ ഒക്കെ ജയിക്കണം. ഈ ലോകത്തിലെ ജഡത്തിന്റെ പോരുകളെ നാം ജയിക്കണം. ഈ ലോകത്തിൽ സാത്താൻ നമ്മുടെ മുമ്പിൽ ഇടുന്നതായ കണ്ണഞ്ചിക്കുന്നതായ കാര്യങ്ങളെ ഒക്കെ നാം ജയിക്കണം. നാം കർത്താവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ട്, ഹല്ലേലൂയ, ഇനി ജീവിക്കുന്നത് ഞാനല്ല, എന്നിൽ ജീവിക്കുന്ന ക്രിസ്തു, അങ്ങനെ ഒരു ജീവിതം ചെയ്യുന്നവരെ സ്വീകരിപ്പാനായിട്ടാണ് കർത്താവ് വരുന്നത്. എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൽ നമുക്കറിയാവുന്ന വാക്യമാണ്. അതിന്റെ 27-ാം വാക്യം, കറയും ചുളുക്കവുമില്ലാതെ, ഹല്ലേലൂയ, വിത്തൗട്ട് സ്പോട്ട് ആൻഡ് റിങ്കിൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ജയാളികളായി വാച്ച് ആൻഡ് പ്രേ, നമ്മുടെ കർത്താവിന് വേണ്ടി ഒരു വാച്ച് നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ, സ്തോത്രം. ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടുള്ള ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. പ്രാർത്ഥനയുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ ഭക്തിയോടുകൂടെ ജീവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. 2 കാര്യം മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആണ്. 1, തിരുവചനം വായിക്കുക. 2, വചനത്തിലുള്ള കാര്യം വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ഈ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ജഡത്തിൽ താമസിക്കുന്ന നമുക്കൊക്കെ പ്രയാസമാണ്. പിന്നെ എങ്ങനെയാണ് സകല സത്യത്തിലും വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിനാൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്താൽ മാത്രമേ, ഹല്ലേലൂയ, സ്തോത്രം, നമുക്ക് ഒരു ജയജീവിതം ചെയ്യുവാൻ തക്കവണ്ണം ഇടയാകുകയുള്ളൂ. ഹല്ലേലൂയ, സദാസമയം ഉണർന്നിരിക്കണം. ഹല്ലേലൂയ, പൗലോസ് പത്രോസിനോടും ശിഷ്യന്മാരോടും പറയുന്നു, നിങ്ങൾ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരിപ്പീൻ എന്ന് പറയുന്നു. വീണ്ടും അവർ ഉറങ്ങിപ്പോയത് കൊണ്ട്, ഹല്ലേലൂയ, സ്തോത്രം, ക്രിസ്തുവിന്റെ കഷ്ടതയിൽ അവർക്ക്,
ഹല്ലേലൂയ നിലനിൽപ്പാൻ കഴിഞ്ഞില്ല. എല്ലാവരും ചിതറിപ്പോയി. പത്രോസ് തള്ളി പറഞ്ഞു. ഇതിന്റെയൊക്കെ കാരണം എന്താണ്? ഉണർന്നിരുന്നില്ല. ഹല്ലേലൂയ സ്തോത്രം. കർത്താവിനെ ഒറ്റിക്കൊടുത്ത ഹല്ലേലൂയ യൂദ അവിടെ പ്രാർത്ഥനാ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. ഹല്ലേലൂയ അതുകൊണ്ട് എന്തു പറ്റി? അവൻ ധനത്തിന്റെ പുറകെ പോയതുകൊണ്ട് ഹല്ലേലൂയ അവൻ ശപിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലായി. ഹല്ലേലൂയ സ്തോത്രം. അവനെ പറ്റി വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നത് ഹല്ലേലൂയ സ്തോത്രം അവൻ പാതാളത്തിലേക്ക് പോയി എന്നുള്ളതാണ്. നമുക്ക് കാണും. സാത്താൻ അവനെ ഹല്ലേലൂയ കൊണ്ടുപോയി. ഹല്ലേലൂയ 3.5 കൊല്ലം ക്രിസ്തുവിനോടുകൂടെ വസിച്ചിട്ടും ഹല്ലേലൂയ അവൻ കെട്ടിയാന്ന് അവന്റെ കയറു പൊട്ടി. ഹല്ലേലൂയ സ്തോത്രം അവനെ ഗഹന്നായിലേക്ക് പോകുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ അൽക്കദമ എന്ന സ്ഥലത്തെ ആണ് അവൻ കെട്ടിയാങ്ങുന്നത്. ഹല്ലേലൂയ സ്തോത്രം. അവിടെ അവന്റെ കയറു പൊട്ടി ഗഹന്നായിലേക്ക് വീഴുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ആഴത്തിലുള്ള ആ ഗർത്തമാണ് നരകത്തിന് നിദാനമായി ഹല്ലേലൂയ യെരുശലേമിന്റെ തെക്കു ഭാഗത്ത് തെക്കേ അറ്റത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇന്ന് ആ കുഴി അവർ നികത്തി. ഹല്ലേലൂയ സ്തോത്രം. അവിടെ ഇന്നൊരു കുഴിയില്ല. ഹല്ലേലൂയ പലസ്തീൻ നാട്ടിൽ പോകുമ്പോൾ യെരുശലേം ചെന്നിട്ട് അതിന്റെ തെക്കു ഭാഗത്തേക്ക് നോക്കി നാം നോക്കുന്നതായ സന്ദർഭത്തിൽ ഹല്ലേലൂയ രക്തനിലം അക്കൽദാമ ഹല്ലേലൂയ പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ കാണാൻ സാധിക്കും. അതൊരു വലിയ കുഴിയായിരുന്നു. ഹല്ലേലൂയ അതിന്റെ ആഴം ആർക്കും അറിയത്തില്ലായിരുന്നു. ട്രാഷ് ഒക്കെ അവിടെ കൊണ്ട് എറിഞ്ഞ് അവിടെ സദാസമയം തീ കത്തിക്കൊണ്ടിരുന്നു. അതുകൊണ്ടാണ് അത് നരകത്തിന്റെ നിദാനമായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞുകൊണ്ടിരുന്നത്. കർത്താവിന്റെ ഉപമകളിലൊക്കെ ഈ നോക്കിക്കൊണ്ടാണ് ഇത് നരകത്തിന് നിദാനമായിട്ട് നിൽക്കുന്നു. നരകമല്ല, നരകത്തിന് നിദാനമായി നിൽക്കുന്നു ആളുകൾ എന്നാണ് പ്രത്യേകം പറഞ്ഞിരിക്കുന്നത്. ആ ഭാഗത്താണ്, അങ്ങോട്ടാണ് ഹല്ലേലൂയ സ്തോത്രം ഇസ്കരിയോത്ത യൂദ കയറുപൊട്ടി ആ ഭാഗത്തേക്കാണ് വീണത്. ഹല്ലേലൂയ നിങ്ങൾക്കൊരു കഥ അറിയാമോ? ഹല്ലേലൂയ അന്നത്തെ കാലത്തെ, കർത്താവിന്റെ കാലത്തെ അനേകരെ ക്രൂശിക്കുമായിരുന്നു. ക്രൂശിക്കുന്നതൊക്കെ യഹൂദന്മാർക്ക് ക്രൂശിക്കുവാൻ അനുവാദം ഇല്ല. ഹല്ലേലൂയ സ്തോത്രം. യഹൂദന്മാരുടെ ശിക്ഷ എന്ന് പറയുന്നത് കല്ലെറിഞ്ഞ് കൊല്ലുക, അതൊക്കെയാണ് കാണുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ ക്രൂശിക്കുന്നത് റോമാക്കാരുടേതായിട്ടുള്ള ശിക്ഷണമായിരുന്നു. ജാതികളാണ് നമ്മുടെ കർത്താവിനെ ക്രൂശിച്ചത് എന്ന് കാണാനായിട്ട് സാധിക്കുന്നു. ഹു ക്രൂസിഫൈഡ് ക്രൈസ്റ്റ് എന്ന് ചോദിക്കുമ്പോൾ യഹൂദന്മാർ പറയുന്നത് റോമൻസ് ഡിഡ് ഇറ്റ്. കാരണം റോമാക്കാരെ മാത്രമേ, ജാതികൾക്ക് മാത്രമേ ക്രൂശിക്കുവാനുള്ള അനുവാദം ഉണ്ടായിരുന്നുള്ളൂ. ഹീനമായ ഒരു മരണമായിരുന്നു. ആ ക്രൂശിൽ നിന്നും ഉള്ളതായ ആ ജഡത്തെ ചില ദിവസങ്ങൾ അവിടെ ഇട്ടതിന് ശേഷം അതിന്റെ അസ്ഥികളും കാര്യങ്ങളും ഒക്കെ ഈ അക്കൽദാമ ആ കുഴിയിലേക്ക്, ഗഹന്നായിലേക്ക് വലിച്ചെറിയുകയാണ് ചെയ്തത്. നാം 53-ാം അധ്യായം യെശയ്യാ പ്രവചനം വായിക്കുന്ന രൂപത്തിൽ അവിടെ ഒരു വാക്യത്തിൽ ഈ കർത്താവിനെ ദുഷ്ടന്മാരോടുകൂടെ എറിഞ്ഞു കളയത്തക്കവണ്ണമുള്ള ഒരു ചിന്തയ്ക്ക് വേണ്ടിയാണ് അവനെ ക്രൂശിക്ക എന്ന് യഹൂദ പ്രമാണികൾ പറഞ്ഞത്. അവരുടെ ചിന്ത ക്രിസ്തുവിനെ ക്രൂശിച്ചിട്ട് അവൻ ക്രൂശിൽ കിടന്ന് വൾച്ചേഴ്സ് ഒക്കെ ക്രിസ്തുവിൻ്റെതായിട്ടുള്ള ശരീരം കൊത്തി തകർത്ത് യേശു ക്രിസ്തുവിന്റെ ശരീരമൊക്കെ ഈ വൾച്ചേഴ്സ് കഴുകന്മാര് ഭക്ഷിച്ചിട്ട് ബാക്കിയുള്ള അസ്ഥികൂടം എല്ലാം കൂടെ ഈ ഗഹന്നയിലേക്ക് എറിയ ആഴത്തിലുള്ള ആ ഗർത്തത്തിലേക്ക് കളയണം എന്നുള്ളതാണ്. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം വായിക്കുമ്പോൾ ഒരു വാക്യത്തിൽ സ്പഷ്ടമായി നമുക്കത് കാണുവാൻ സാധിക്കുന്നു. എന്നാൽ അവനെ ഹല്ലേലൂയ സ്തോത്രം മഹാന്മാരോടുകൂടെയുള്ള സംസ്കാരം ലഭിച്ചു. അതിന് കർത്താവ് സമ്മതിച്ചില്ല. ഹല്ലേലൂയ പിതാവായ ദൈവം ക്രിസ്തു മരിച്ചപ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം നമുക്കറിയാം നിക്കോദിമോസും അതുപോലെ തന്നെ അരിമത്തിയ ഔസേപ്പും കൂടെ ശവം എടുത്തിട്ട്
പീലാത്തോസിന്റെ അനുവാദം വാങ്ങി അതുവരെ വെച്ചിട്ടില്ലാത്ത കല്ലറയിൽ മഹാന്മാരോടുകൂടെ ഉള്ളതായ സംസ്കാരം ലഭിച്ചതായി കാണുവാൻ സാധിക്കുന്നു. യഹൂദന്മാർ ഒന്ന് ഉദ്ദേശിച്ചു, എന്നാൽ ദൈവം വേറൊന്ന് നിവർത്തീകരിച്ചത് കാണുവാൻ സാധിക്കുന്നു. നിന്നെപ്പറ്റി ഈ ലോകത്തിലുള്ളവർ ചിന്തിക്കുന്ന ചിന്തയല്ല, ദൈവത്തിന് നിന്നെപ്പറ്റി ഒരു പദ്ധതിയുണ്ട് കേട്ടോ. ഹല്ലേലൂയ, സ്തോത്രം. അത് ഈ ലോകം എല്ലാം കെട്ടി ഇതെല്ലാം ചെയ്താലും ഈ ക്രിസ്ത്യാനികളെയൊക്കെ തകർത്ത് തരിപ്പണമാക്കുവാൻ തക്കവണ്ണം കൊന്നു മുടിക്കുമ്പോഴൊക്കെയും അവരുടെ വിചാരം ക്രിസ്തീയത്വം തകർന്നു പോയി എന്നുള്ളതാണ്. അല്ല, ആളില്ലേ, ദൈവത്തിന് ദൈവസഭയെ പറ്റി ഒരു ഉദ്ദേശമുണ്ട്. കാഹളം ധ്വനിക്കുമ്പോൾ മരിച്ചവരെ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. ജീവനോട് ശേഷിക്കുന്നവരായ നാം രൂപാന്തരം പ്രാപിച്ച് കർത്താവിനോടുകൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. നാം എപ്പോഴും കർത്താവിനോടുകൂടെ ആയിരിക്കും. ഈ ലോകത്തിന്റെ ചിന്താഗതിക്ക് വിട്ടുകൊടുക്കുന്നതല്ല നമ്മുടെ കർത്താവെ. ഹല്ലേലൂയ, സ്തോത്രം. നമ്മുടെ കർത്താവിനെ പറ്റി ദൈവം എന്തൊക്കെ വാഗ്ദത്തം ചെയ്തുവോ അത് പൂർണ്ണമായി നിവർത്തിച്ചതുപോലെ നമ്മളിലും നിവർത്തിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. ഉണർന്നും പ്രാർത്ഥിച്ചും കറയും ചുളുക്കവുമില്ലാതെ ഈ ലോകത്തോടെ അനുരൂപപ്പെടാതെ കർത്താവിന്റെ വരവിനു വേണ്ടി പ്രത്യാശയോടെ അബ്രഹാം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനമുള്ളതുമായ നഗരത്തിനായി നോക്കി കാത്തിരുന്നതുപോലെ കാത്തിരുന്ന് മുമ്പോട്ട് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. വേറൊരു മെസ്സേജാണ്. ഹല്ലേലൂയ, സ്തോത്രം. ഞാനിവിടെ ഒരു ബൈബിൾ ക്ലാസിന്റെ നോട്ട് 2-3 പേജിൽ എഴുതി വെച്ചിട്ടുണ്ട് ഇന്ന് പഠിപ്പിക്കുവാൻ തക്കവണ്ണം. അതിനകത്തെ ഒരു കാര്യവും ഞാൻ പറഞ്ഞില്ല. ഞാനിവിടെ ഒരു 8 മണി മുതൽ ഇവിടെ ഇങ്ങനെ പ്രാർത്ഥിച്ചതായ സന്ദർഭത്തിൽ എബ്രായ ലേഖനത്തിൽ നിന്നുള്ളതായ വാക്യം കർത്താവ് എന്റെ ഓർമ്മയിലേക്ക് കൊണ്ടുവരികയും ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവം എന്റെ അധരത്തിൽ തന്നത് നിങ്ങൾക്ക് വിളമ്പി തരികയും ചെയ്യുകയായിരുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. ഗോഡ് ബ്ലസ് യു.